കർമാനുസിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ കൊറോണ പ്രതിരോധ പ്രവർത്തനത്തിൽ നേരിട്ടിറങ്ങിയ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായി. ജനങ്ങൾക്കിപ്പോൾ ആവശ്യം മാസ്കുകളാണ്. ഇതാവട്ടെ വിപണിയിലും മെഡിക്കൽ ഷോപ്പുകളിലും കിട്ടാനുമില്ല. എന്നാൽ മാസ്കുകളുമായാണ് സേവാഭാരതി പ്രവർത്തകർ എത്തിയത്. കൊറോണ ബാധ സ്ഥിരീകരിച്ച റാന്നിയിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്ത മാസ്കുകൾ വാങ്ങാൻ വൻ തിരക്കായിരുന്നു. വെറും അരമണിക്കൂർ കൊണ്ട് 2000 മാസ്കുകൾ സേവാഭാരതി വിതരണം നടത്തി. റാന്നിയിൽ മാസ്ക് കിട്ടാനില്ലാത്തതിനാൽ മാവേലിക്കരയിൽ നിന്നാണ് എത്തിച്ചത്. 10 രൂപയ്ക്ക് ലഭിച്ചിരുന്ന മാസ്കിന് 18 രൂപ വീതം നൽകിയാണ് സേവാഭാരതി വാങ്ങിയത്. പല സന്നദ്ധ സംഘടനകൾ ഉണ്ടെങ്കിലും ദുരന്ത മുഖത്ത് എന്നും സഹായവും ആശ്വാസവും കൂടാതെ പല വിധത്തിലുമുള്ള സാധനങ്ങളും ഭക്ഷണവുമൊക്കെ വിതരണം ചെയ്യുന്ന സേവാഭാരതിയുടെ പ്രവർത്തനം ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് പ്രളയ സമയത്തായിരുന്നു. എവിടെ ദുരന്തവും പ്രയാസങ്ങളും വേട്ടയാടുന്നുവോ അവിടെയൊക്കെ എന്നും സേവാഭാരതിയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതേപോലെ രാജു എബ്രഹാം MLA കൊറോണ ബാധിത മേഖല സന്ദർശിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റി. വൈറസ് ബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പത്തനംതിട്ടയിലെ കോപ്പറേറ്റ് ചെയ്യുന്നതും അതുവഴി കടന്നുപോകുന്നതുമായ KSRTC ബസ്സുകളിലെ ജീവനക്കാർക്ക് മുഖാവരണവും കയ്യുറയും വിതരണം ചെയ്തു. പത്തനംതിട്ടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതൽ ആരംഭിച്ച സർവീസുകളിലെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഇവ ധരിച്ചാണ് യാത്ര ചെയ്തത്. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്ന് പത്തനംതിട്ട, റാന്നി, കോന്നി, അടൂർ, കൊട്ടാരക്കര, പന്തളം ഡിപ്പോകളിലേക്കും ഇതുവഴി കടന്നുപോകുന്ന സർവീസുകളിലെ ജീവനക്കാർക്കും മുഖാവരണവും കയ്യുറയും നൽകി. ഈ സർവീസുകളിൽ നിന്നുള്ള പണം കൈകാര്യം ചെയ്യുന്ന അതത് ഡിപ്പോകളിലെ ജീവനക്കാർക്ക് ഇവ നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഇന്ത്യയിൽ നിന്നടക്കം 14 രാജ്യങ്ങളിലേക്ക് ഖത്തർ യാത്രാ നിരോധനം ഏർപ്പെടുത്തി. ഖത്തറിലെ നടപടി വന്നതോടെ ലക്ഷക്കണക്കിന് മലയാളികളുടെ യാത്രയെയും ഇത് ബാധിക്കും. ഭീതി ഒഴിയുന്നതുവരെ രാജ്യത്തെ ജനങ്ങളെ സുരക്ഷിതമാക്കാനാണ് നടപടി. ഖത്തറിൽ താമസ വിസയുള്ളവർ, വിസിറ്റ് വിസക്കാർ എന്നിവർക്ക് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഖത്തറിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഇതോടെ നാട്ടിൽ അവധിക്ക് പോയ 10,000-ക്കണക്കിന് ഖത്തർ മലയാളികളുടെ മടക്കയാത്ര അനിശ്ചിതത്വമായി നീളും. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഫിലിപ്പൈൻസ്, ഇറാൻ, ഇറാഖ്, ലെബനൻ, സൗത്ത് കൊറിയ, തായ്ലൻഡ്, നേപ്പാൾ, ഈജിപ്ത്, ചൈന, സിറിയ എന്നീ രാജ്യങ്ങൾക്കും ഖത്തർ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, കർമ ന്യൂസ്.